റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം സ്കൂൾ തുറന്നാലും കുട്ടികളെ വിദ്യാലയങ്ങളിൽ അയക്കുവാനാകാതെ 50 രക്ഷിതാക്കൾ. തുടർച്ചയായി പാറമടയിൽ നിന്നും ടിപ്പറുകൾ ഓടിയതോടെ പൂർണ്ണമായും തകർന്ന കൂട്ടാർ അല്ലിയാർ റോഡിനെ ആശ്രയിക്കുന്ന രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമാണ് ദുരിതത്തിലായിരിക്കുന്നത്. പൂർണ്ണമായും റോഡ് തകർന്ന അവസ്ഥയിലൂടെ സ്കൂൾ ബസ്സുകൾ സർവീസ് നടത്തില്ലെന്ന് അറിയിച്ചതോടെയാണ് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ അനിശ്ചിതത്വത്തിലായത്. പട്ടം കോളനി രൂപവൽക്കരിക്കപ്പെടുന്നതിന് മുമ്പേ പുളിയൻമല വണ്ടൻമേട് മേഖലകളിലേക്ക് കാൽനടയായി യാത്രയ്ക്ക് ഈ റോഡാണ് ഉപയോഗിച്ചിരുന്നത്. മേഖലയിൽ നിന്ന് വിദ്യാർത്ഥികളും നാട്ടുകാരുമടക്കം 100 പേരാണ് കൂട്ടാറിലേക്കും കട്ടപ്പന കുമളി ഭാഗങ്ങളിലേക്കും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. അല്ലിയാറിൽ നിന്നും വേഗത്തിൽ കൂട്ടാർ ടൗണിലെത്താനുള്ള ഏക മാർഗവുമാണിത്. മേഖലയിലെ സ്കൂളുകളിൽ നിന്നും മുമ്പ് 7 സ്കൂൾ ബസ്സുകളായിരുന്നു ഇതുവഴി സർവീസ് നടത്തിയിരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ ബസ്സുകളൊന്നും എത്തില്ലെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ഈ റോഡ് ഇങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന, ഇനിയിപ്പോൾ ഈ പള്ളിക്കൂടം തുറക്കുന്നതുകൊണ്ട് പിള്ളേരെ ഒന്ന് പള്ളിക്കൂടത്തിൽ വിടാൻ പോലും ഞങ്ങൾക്ക് പറ്റുന്നില്ലാത്ത ഒരു സാഹചര്യമാണ്. ഈ റോഡ് ഇങ്ങനെ ഇതിലോട് ഇനി സ്കൂൾ വണ്ടി പോലും വരികയില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ. ഇതിലോട്ട് ഒരു 6-7 സ്കൂളിലെ വണ്ടി ഇതിലൂടെ പോകുന്ന, അതുകൊണ്ട് ഇപ്പോൾ അവർ പോലും വരാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പം കടന്നു പോകുന്നത്. സ്കൂൾ ബസ്സുകൾ എത്താത്തതിനാൽ കുട്ടികളെ സ്കൂളിൽ വിടുന്നില്ലെന്ന് തീരുമാനിച്ച നിരവധി രക്ഷിതാക്കളാണ് ഈ മേഖലയിലുള്ളത്. ഈ സ്കൂൾ വണ്ടി പോകുമ്പോൾ ഇതേപോലെ ഈ ട്രക്ക് വണ്ടി പോകുമ്പോൾ ഞങ്ങൾക്ക് പിള്ളേരെ സ്കൂളിൽ വിടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഒരു ആശുപത്രി കേസിനാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണമെങ്കിൽ തന്നെ ഞങ്ങൾക്ക് പറ്റില്ല, ഈ റോഡിൽ കൂടെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയല്ല. പിന്നെ പിള്ളേർക്കാണെങ്കിലും പൊടിയടിച്ച് സ്കിന്നിൽ ഓരോ പ്രോബ്ലങ്ങളാണ്. കുഞ്ഞിനാണെങ്കിൽ തലയിലുണ്ട്, ഇവനാണെങ്കിൽ ശരീരം മൊത്തം ഇങ്ങനെ ഇതുപോലെ കുരുക്കളുണ്ട്. ഓരോരോ പ്രശ്നങ്ങളാണ് ഞങ്ങൾക്ക് ഈ പൊടി ഇതെല്ലാം കൊണ്ട്. അതുകൊണ്ട് മെയിനായിട്ട് ഞങ്ങൾക്ക് പിള്ളേരെ സ്കൂളിൽ വിടാനാണ് ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ. നവംബർ 1 സ്കൂൾ തുറക്കുമ്പോൾ റോഡിന്റെ ശോചനീയാവസ്ഥയാവും മേഖലയിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് വിലങ്ങുതടിയാവുക. ജനം, ഇടുക്കി.